അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു അടിപൊളി ചിക്കൻ ഡിഷാണ് ഉണ്ടാക്കുന്നത്. ഹൽബത്തി ചിക്കൻ. വളരെ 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 എളുപ്പമാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. 1/2 കിലോ ചിക്കനാണ് ഇത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 കപ്പ് മല്ലിയില ഓരോരുത്തരുടെ ഇഷ്ടം പോലെ കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. കുറച്ച് കറിവേപ്പില, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. വീട്ടിൽ തന്നെ പൊടിച്ചതാണെങ്കിൽ വളരെ നല്ലത്. 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. എൻ്റെ കയ്യിലുള്ളത് കാശ്മീരി മുളക് പൊടിയും നാടൻ മുളക് പൊടിയും കൂടി മിക്സ് ആയതാണ്. അതുകൊണ്ടാണ് കളർ കുറച്ച് കുറവായിട്ട് കാണിക്കുന്നത്. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 2 ടേബിൾ സ്പൂൺ വിനാഗിരി, 2 ടീസ്പൂൺ ചെറുനാരങ്ങ നീര്, കുറച്ച് കസൂരി മേത്തി, 3 ടീസ്പൂൺ. അത് അധികം ഇഷ്ടമല്ലെങ്കിൽ കുറച്ച് കുറക്കാം. എന്നാലും ഇതാണ് ഈ ഡിഷിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ്. അതുകൊണ്ട് കുറച്ചെങ്കിലും ഇടണേ. 1 ടീസ്പൂൺ ഓയിൽ. ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. എല്ലാം കൂടി നല്ലോണം കൈകൊണ്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇതിലേക്ക് നമ്മുടെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റായ തക്കാളി. അത്യാവശ്യം നല്ലോണം തക്കാളി ചേർക്കുന്നുണ്ട്. ഒരു 5 മീഡിയം സൈസ് തക്കാളി കനം കുറച്ച് അരിഞ്ഞത് ചേർത്തിട്ട് നന്നായി കൈകൊണ്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് വെക്കാം. നല്ലോണം മിക്സ് ചെയ്യാം. ചാഞ്ചക്കം പനിനീർ ചന്ദ്രികേ ഇനി പൂങ്കവിൽ. ഒരു വലിയൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അത്യാവശ്യം നല്ലോണം ഓയിൽ വേണം കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂണോളം ഓയിൽ. ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിലാകുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. അതിലേക്ക് നമ്മുടെ ചിക്കൻ മിക്സ് ഇല്ലേ, അത് ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടായി വന്ന ശേഷം ഇളക്കി ചൂടായി വന്നതിന് ശേഷം മൂടി വെക്കാം. നമുക്ക് ചെറിയ തീയാക്കാൻ ശ്രദ്ധിക്കുക. ലോ ഫ്ലെയിമിൽ ഒരു 1-2 മിനിറ്റ് മൂടി വെച്ചാൽ മതി. കൂടുതൽ നേരം വെക്കണ്ട കേട്ടോ. 1-2 മിനിറ്റ് മൂടി വെക്കുക. അപ്പോഴേക്കും അതിൽ നിന്ന് ചിക്കനിൽ നിന്ന് നല്ലോണം വെള്ളമൊക്കെ ഇറങ്ങി വരും. 2 മിനിറ്റ് കഴിഞ്ഞാൽ തുറന്ന് വെച്ചിട്ട് ഇളക്കി വരട്ടിയെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. മൂടി തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇടവിട്ട് നല്ലോണം ഇളക്കിയെടുക്കാം. വാരിളം ചുണ്ടിൽ ഈണമാകാം ഞാൻ. ശരിക്കും തക്കാളിയൊന്നും പിന്നെ കാണാനേ ഉണ്ടാവില്ല കേട്ടോ. ഇളക്കി വരുന്തോറും അതിൽ നിന്ന് ഇങ്ങനെ ഗ്രേവി ഇറങ്ങി വരും. പിന്നെ ചിക്കൻ്റെ ഒരു ടിപ്പ് പറയട്ടെ. ചിക്കൻ അധിക നേരമായിട്ട് വേവിക്കാണ്ടിരിക്കുക. ചിക്കൻ്റെ ഇറച്ചി പീസില്ലേ, ബ്രസ്റ്റ് പീസൊക്കെ ഭയങ്കര ഹാർഡായി പോകുന്നത് അതുകൊണ്ടാണ്. അത് ഫ്രൈ ചെയ്യുമ്പോൾ ആണെങ്കിലും കൂടുതൽ നേരിട്ട് വേവിച്ചാൽ ഹാർഡായി വരും. ഈ ഒരു ഡിഷിലെ ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റും ജ്യൂസിയുമാണ്. നല്ല ടേസ്റ്റിയുമാണ് ഈ ഡിഷ്. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണം.
നമ്മുടെ ചിക്കൻ ഹൽബത്തി ചിക്കൻ. ശരിക്കും കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ കളറൊക്കെ മാറി നല്ല ഗ്രേവിയോട് കൂടിയൊക്കെ വരും. വേണമെങ്കിൽ നന്നായിട്ട് ഡ്രൈ ചെയ്തെടുക്കാം. എത്രത്തോളം ഗ്രേവി ആവശ്യമുണ്ടോ ആ ഒരു സ്റ്റേജിൽ നിന്ന് എടുക്കാം. വളരെ ഈസി അല്ലേ? നമുക്ക് വിരുന്നുകാരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാം ചിക്കൻ കയ്യിലുണ്ടെങ്കിൽ. ജീവന്റെ ജീവൻ തേടുന്നു നിന്നെ വന്നിതിലൊരു തണുവണി മലരിലെ മധുഗണം നുകരണമിളം കിളി. എനിക്ക് ഹൽബത്തി ചിക്കൻ്റെ കൂടെ ഉണ്ടായിരുന്നത് പൊറോട്ടയായിരുന്നു. ഇപ്പം ഞാനോർത്ത് ഇപ്പോൾ കിഴി പൊറോട്ടയുടെ ട്രെൻഡിങ് ടൈമാണല്ലോ, ഒന്ന് ചെയ്ത് നോക്കിയാലോ എന്ന്. അങ്ങനെ ഞാനൊരു കിഴി പൊറോട്ട ചെയ്ത് നോക്കി, അതുകൂടെ കാണിക്കുന്നുണ്ടേ. നമ്മുടെ ചിക്കൻ ഹൽബത്തി റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ബൗളിലേക്ക് മാറ്റാം. ഗാനപഞ്ചമം മൊഴി കാണാതിനിയും വഴി തേടും വനിയിൽ വിരിഞ്ഞു ജന്മനൊമ്പരം അരികിലിനി മക്കുയിലേ നീലവേനലിൽ. എൻ്റെ കയ്യിൽ വാഴയില ഉണ്ടായിരുന്നു. അപ്പോൾ 2 വാഴയില എടുത്ത് വാട്ടി ഒരു പൊറോട്ട ആദ്യം വെച്ച്, എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഈ ഹൽബത്തി ചിക്കനും കുറച്ച് ഗ്രേവിയൊക്കെ ഇട്ട് മുകളിലൊരു പൊറോട്ട ഇവിടെ വെച്ച് നന്നായിട്ട് മടക്കിയെടുത്ത് വാഴയില ആദ്യം ഒരു ഇലയിൽ ചുറ്റി, രണ്ടാമത് അടിയിലുള്ള ഇലയും കൂടി ചുറ്റിയെടുത്ത് പൊതിഞ്ഞെടുത്ത് തവയിൽ, നല്ല ചൂടായ തവയിൽ വെച്ചിട്ട് 1-2 മിനിറ്റ് 2-3 മിനിറ്റ് തിരിച്ചു മറിച്ചിട്ട് വാട്ടിയെടുത്ത്. ശരിക്കും സൂപ്പറായിരുന്നു കേട്ടോ. ആവി പറക്കുന്ന പൊറോട്ടയും വാഴയിലയുടെ ആ ഒരു മണവും നമ്മുടെ ചിക്കൻ ഹൽബത്തിയുടെ ടേസ്റ്റും ഒക്കെ കൂടി സൂപ്പറായിരുന്നു. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം.